ഹൈ ഡീസ് വെൽക്കം ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ടാണ്. എന്നാൽ സിമ്പിളായിട്ട് ട്രൈ ചെയ്യാൻ പറ്റിയൊരു വർക്ക് തന്നെ കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഒരു തെർമാക്കോൾ എടുത്തിട്ടുണ്ട്, ഗ്രിപ്പ് ആയിട്ടുള്ള പോർഷനൊക്കെ ഉറച്ച് കളയാൻ വേണ്ടിയിട്ട് നമ്മൾ നോർമൽ ചുമരിനിട്ട് ഉരക്കുവാണ് ചെയ്യുന്നത് കേട്ടോ. സാൻഡ് പേപ്പർ ഉണ്ടെങ്കിൽ സാൻഡ് പേപ്പറിൽ റബ്ബ് ചെയ്തിട്ട് നമുക്ക് നല്ല നീറ്റാക്കി എടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ കാണുന്നില്ല, ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനൊരു സൂത്രം ഞാൻ ചെയ്തു. അപ്പോൾ ആ ഒരു റഫായിട്ടുള്ള ചുമരിനാണ് ഞാൻ ഇട്ട് ഉരച്ചെടുത്തത് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ കുറച്ചധികം ഷേപ്പ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കുഞ്ഞു റൗണ്ടും പിന്നെ ഒരു ബോഡി ഷേപ്പിന് വേണ്ടിയിട്ട് അതായത് ഇതുപോലെ ഒരു ചെറിയ പക്ഷീനെയാണ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ഗ്ലൂഗൺ വെച്ചിട്ട് ആ ഒരു ബോഡി പോർഷനിൽ ആ ഒരു തല നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് ഞാൻ ചെയ്യാൻ കാരണം ചെറിയ തെർമാക്കോളാണ് എൻ്റെ കയ്യിൽ ഉണ്ടായത്. ഇനി ഒരു ഷേപ്പ് പോലെ തന്നെ ബേർഡിൻ്റെ രീതിയിൽ നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം റബ്ബ് ചെയ്ത് കൊടുത്താലും നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ തല വേറെ തന്നെ ഫിക്സ് ചെയ്യേണ്ട ആവശ്യം വരില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ നല്ല രീതിയിൽ അത് കട്ട് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്തെടുക്കേണ്ടതുണ്ട്. ഞാൻ അങ്ങനെ കുറച്ചധികം ചെയ്തു, 6 കേട്ടോ ഞാൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമുക്ക് അതിൻ്റെ ബാക്ക് സൈഡിൽ തൂവൽ പോലത്തെ ഭാഗങ്ങളും അതുപോലെ തന്നെ ബോഡിയിൽ ചിറകും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒന്നിൻ്റെ മാത്രമായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നല്ല കട്ടിയുള്ളൊരു ചാർട്ട് പേപ്പർ പോലത്തെ സംഭവം എടുത്തു, അതിൽ നമ്മൾ ആ ചിറകിൻ്റെ പോർഷൻ പോലത്തെ രീതിയിൽ നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം രണ്ട് സൈഡിലായിട്ട് ഒട്ടിച്ചു കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് നോർമൽ നോട്ട്ബുക്കിൻ്റെ ഒക്കെ പേപ്പർ ഉണ്ടല്ലോ, ആ രണ്ടത് ആ കുഞ്ഞ് പീസ് എടുത്തിട്ടുണ്ട്. രണ്ട് ലെയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് കുഞ്ഞു കുഞ്ഞ് പീസ് ആയതുകൊണ്ട് തന്നെ ഒരുമിച്ച് ആദ്യം ഒട്ടിച്ചെടുത്തു. അതിന് ശേഷം അതിതാ ഇതുപോലെ അതിൻ്റെ ഇടയിലൊക്കെ മുടിയൊക്കെ കുടുങ്ങിയതൊക്കെ ഞാൻ എടുത്ത് കളയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അതിലേക്ക് ഇതാ ഇതുപോലെ ആ ഒരു ബോഡി ഷേപ്പ് വാലിൻ്റെ പോർഷനിൽ ഇതാ ഇതുപോലെ ഗ്ലൂഗൺ അപ്ലൈ ചെയ്തതിന് ശേഷം റാ ഷേപ്പിൽ നമ്മളിത് ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. അതിന് ശേഷം കുഞ്ഞു കുഞ്ഞു കുനാ ഒന്ന് ഒട്ടി മുറിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ ആ ഒരു പേപ്പർ. ഒന്നെങ്കിൽ കളർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം കളർ കൊടുക്കാം. അപ്പോൾ തൂവലൊക്കെ ആകുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പല പല കളേഴ്സൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ ഒരു കട്ട് ചെയ്തതിന് ശേഷം കളർ കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നീറ്റല്ലാത്ത രീതിയിലുള്ള ഒരു ഫിനിഷിങ് കിട്ടും. അത് കുറച്ചും കൂടി നമ്മൾ ആ ഒരു തൂവലിൻ്റെ രീതിയിൽ കിട്ടാൻ വേണ്ടി അത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ കുനു കുനു കുന കട്ട് ചെയ്തതിന് ശേഷം കംപ്ലീറ്റ് ഇതാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. സിമ്പിളായി ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു മെത്തേഡ് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മളൊരു ഒരു കോൺ ഷേപ്പിൽ മടക്കിയിട്ട് ചുണ്ട് കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കൊക്കു കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ആയപ്പോൾ തന്നെ നല്ല രീതിയിലുള്ള ഒരു പക്ഷീൻ്റെ ബോഡി പോർഷനും അതുപോലെ തന്നെ നല്ലൊരു ലുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കളർ ചെയ്യുവാണ് വേണ്ടത്, കംപ്ലീറ്റ് നമുക്ക് കളർ ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മളൊരു ഈ കാർപ്പറ്റൊക്കെ ആയതുകൊണ്ട് തന്നെ ഞാൻ താഴെ ഒരു പേപ്പറൊക്കെ വെച്ചിട്ടാണ് കംപ്ലീറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞങ്ങൾ കാണിച്ചിട്ടുമ്പോൾ മാത്രം കയ്യിൽ വെച്ച് ചെയ്തു, ബാക്കിയൊക്കെ പോർഷൻ ഞാൻ ചെയ്തെടുത്തത് കാർപ്പറ്റിലൊക്കെ പെയിൻ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് താഴൊരു പ്ലാസ്റ്റിക് കവർ വിരിച്ചതിന് ശേഷമാണ് പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇഷ്ടമുള്ള കളർ ഞങ്ങൾ കൊടുക്കാൻ, കുറച്ചും കൂടി കളർഫുള്ളായിട്ടുള്ള കളേഴ്സ് ചൂസ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ കംപ്ലീറ്റ് കളർ ചെയ്തെടുത്തിട്ടുണ്ട്. താഴത്തെ പോർഷനിൽ ഞാൻ ബ്ലൂ കളറാണ് കേട്ടോ കൊടുക്കുന്നത്, ഒരു ഓറഞ്ച് ബ്ലൂ കോമ്പിനേഷനിലുള്ള ഒരു കുഞ്ഞ് ക്ലീനാണ് ചെയ്തെടുക്കുന്നത്. പിന്നെ ഈ ഒരു തെർമാക്കോൾ എന്ന് പറയുന്നത് കുറച്ച് കട്ടിയില്ലാത്ത ടൈപ്പ് ആയതുകൊണ്ട് തന്നെ എനിക്ക് അധികം റബ്ബ് ചെയ്തിട്ട് നീറ്റാക്കി എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് ഭയങ്കരമായിട്ട് പൊടിഞ്ഞ് പൊടിഞ്ഞ് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ കട്ടിയുള്ള തെർമാക്കോളൊക്കെ കിട്ടുവാണെങ്കിൽ നല്ല രീതിയിൽ ഉരച്ച് റബ്ബ് ചെയ്ത് അതിനെ മിനുസപ്പെടുത്തിയെടുത്തതിന് ശേഷം മാത്രം കളർ ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ പിന്നെ പക്ഷീൻ്റെ തൂവലും കാര്യങ്ങളൊക്കെ അവിടെയൊക്കെ ആയിട്ട് പല പല കളേഴ്സൊക്കെ ഉണ്ടാവുമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ പിന്നെ ആ ഒരു ഫിനിഷിങ് കൊടുക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നില്ല. അതും കൂടി ഒരു കാര്യമാണ്, ചെറിയൊരു മെത്തേഡ് എന്നുള്ള രീതിയിൽ മാത്രം എടുത്താൽ മതി. അപ്പോൾ എന്താ ഒരു കുഞ്ഞു കിളിനെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് അധികം നമ്മൾ ചെയ്തത് എല്ലാം കംപ്ലീറ്റ് കളർ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് വല്ല ഫിനിഷിംഗ് ഒന്നും നിങ്ങൾക്ക് തോന്നുന്നില്ലെങ്കിൽ കൂടി ലാസ്റ്റ് ഫൈനൽ ലുക്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണതാ ഇതുപോലെ ബ്രഷിൻ്റെ ബാക്ക് സൈഡ് വെച്ചിട്ട് ചെയ്ത് കൊടുത്തു, കൊക്കിനും ഇതാ ഇതുപോലെ ബ്ലാക്ക് കളർ കൊടുത്തിട്ടു. അങ്ങനെ എല്ലാത്തിനും നമ്മൾ കൊടുത്തിട്ട് നല്ല രീതിയിൽ ഉണക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ കംപ്ലീറ്റ് കൊക്കിനും അതുപോലെ തന്നെ എല്ലാം കളർ ചെയ്ത് സെറ്റാക്കി എടുത്തതിന് ശേഷം നമുക്കിനി ആ ഒരു ഇനി നമുക്ക് മെയിനായിട്ട് കിട്ടിയിട്ടുള്ള പോർഷൻ എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഇന്നലെ നടക്കാൻ വേണ്ടി പോയപ്പോൾ ആക്രി ഒന്നും കിട്ടിയിട്ടില്ല, പകരം ഒരു വലിയ നല്ല കിടുവായിട്ടുള്ളൊരു മരത്തിൻ്റെ കൊമ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊന്ന് നല്ല രീതിയിൽ കീപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ആ ഒരു കൊമ്പിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, അത് ഭയങ്കര വള്ളി ഇങ്ങനെ ഭയങ്കര ശാഖകളൊക്കെ പോലത്തെ, എന്നാൽ നല്ല കട്ടിയില്ലാത്ത ടൈപ്പ്, നല്ല ഉറപ്പൊക്കെ ഉള്ള രീതിയിലുള്ള ഒരു കൊമ്പായിരുന്നു. എന്തിൻ്റെയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ അതൊന്ന് നല്ല രീതിയിൽ അട്രാക്റ്റീവ് ആക്കിയിട്ട് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു പരിപാടിക്ക് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ആ ഒരു കൊമ്പിൻ്റെ വീഡിയോ കിട്ടുവാണെങ്കിൽ ഞാൻ ജസ്റ്റ് ഇവിടെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം എന്താണെന്നുള്ളത്, അല്ലെങ്കിൽ ഞാൻ ഫൈനൽ ലുക്ക് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അതങ്ങനെ മതി. അപ്പോൾ അതായത് ഇതുപോലെ നമ്മൾ കുറച്ച് ലീഫൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫോൾഡ് ചെയ്തിട്ട് കട്ട് ചെയ്യുമ്പോൾ ഒത്തിരി പേപ്പർ വേസ്റ്റ് ആയിട്ട് വരുന്ന ഫീൽ ചെയ്തുകൊണ്ടാട്ടോ ഞാൻ സിംഗിൾ പീസായിട്ട് ഇതാ ഇതുപോലെ ലീഫിൻ്റെ രീതിയിൽ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ ഇത് നല്ലൊരു മെത്തേഡാണ്, ഒരുപാട് പേപ്പർ വേസ്റ്റ് ആവാണ്ട് തന്നെ നമുക്ക് ഒരുപാട് ലീഫ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ ഷേപ്പിലും സൈസിലൊക്കെ വ്യത്യാസം വരുത്തി, വലുത് ചെറുത് ചെറുത് എന്നുള്ള രീതിയിലൊക്കെ കുറേ അധികം ലീഫ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് ആണ്ട് ആ ഒരു കൊമ്പിലേക്ക് നമ്മൾ പക്ഷികളെയും ആ ഒരു ലീഫൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും നല്ല ക്യൂട്ട്
ആയിട്ടുള്ളൊരു ഡെക്കോർ തന്നെയാണ്. എന്തായാലും ഇഷ്ടപ്പെട്ടതിൽ നിന്ന് കമൻറ്റ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.